കാത്തിരുന്ന് കിട്ടിയ സൗഭാഗ്യം. ഭക്ഷണചിന്തയിൽ തെളിഞ്ഞ നാൾ മുതൽ ഈ പെരുങ്കളിയാട്ടത്തിനായി ഊണും ഉറക്കവും ഒഴിഞ്ഞ തിരുമുടി ഉയരുന്ന പുണ്യമുഹൂർത്തത്തിനായി സദാ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരുടെ കണ്ണുകളെ നീച്ചുകൊണ്ട് അല്പസമയത്തിനകം ഈ തിരുസന്നിധിയിൽ അമ്മമാരുടെ തിരുമുടി കാണും. മൺകുട്ടികൾക്ക് സർപ്പക്കുട്ടികൾ എന്ന പോലെ അമ്മമാരുടെ ചൈതന്യം ആരൂഢത്തിലേക്ക് പ്രവേശിക്കും. അമ്മയുടെ അരുമഭക്തരെ എണ്ണമൂട്ടാനായി രാവിലെയും പകലാക്കി മാറ്റി കലവറയിൽ കഴിഞ്ഞ സേവകർ സദാ സേവന സന്നദ്ധരായി കൈമേയ് മറന്നീ പെരുങ്കളിയാട്ടത്തിന്റെ വിജയത്തിനായി പ്രതിഫലേച്ഛയില്ലാതെ തങ്ങളുടെ കർമ്മം നിർവഹിച്ചു കൊണ്ടിരുന്ന വളണ്ടിയേഴ്സ്, മാതൃസമിതി അംഗങ്ങൾ, ആചാരങ്ങളിൽ നിന്ന് അന്നകിട ब्रो ये फटा है। सुन, कते फटे पुराने नोट को बैंक ब्रांच में एक्सचेंज कर सकते हैं। वाओ, नया नोट मिलेगा। हाँ, जिससे तू हमें पिज्जा पार्टी देगा। आरबीआई कहता है स्मार्ट बनो, कूल रहो। കൊളംബസ് വെഞ്ചർ കൊളോണിസ്റ്റ് വിളിക്കുന്നു. ഓ കഷ്ടം, ഫണ്ടിംഗ് ഉള്ള പൈസക്ക് വേണ്ടി അമേരിക്കയിൽ കറങ്ങി നടക്കുന്ന ആളുടെ വിചാരം. ഹലോ തിരുമനസേ, അതോ ഞാൻ ഇന്ത്യക്കാരെ പോലെ നമസ്കാരം എന്നാണ് പറയേണ്ടത്? ഫോട്ടോസ് ഫോട്ടോസ് ശരി സർ, തീർച്ചയായും. ഏട്ടാ ലാമേ വാങ്ങിച്ചുകളേ. ഇതാ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അയക്കാം. മാന്ത്രിക റബ്ബർ കൊണ്ട് നിങ്ങളുടെ ഫോട്ടോകളിലെ അനാവശ്യ വിവരങ്ങൾ മായ്ച്ചു കളയൂ. ക്യാൻവ ഹൃദയത്തിൽ നിന്ന് ഡിസൈൻ.
മനഃശാസ്ത്ര മാതൃസമിതി കാലമാണ് ഇതിന് തിരക്കടയാട്ട മഹോത്സവ സ്വാഗതം ചെയ്തുകൊണ്ട് ശ്രീ മുക്കാമ്പറ്റ ഭജന സമിതി തിരക്കടയാട്ട മഹോത്സവ സമിതിയുടെ അടുത്ത വേദി ശ്രീ മനഃശാസ്ത്ര മാതൃസമിതി കാലമാണ് ഇവരെ തിരക്കടയാട്ട മഹോത്സവ സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്രിസ്ത്യൻ വാർത്തകത്തിൻ്റെ തിരികും സാധിക്കുന്ന കാലക്കോട് ശ്രീ മനഃശാസ്ത്ര മാതൃസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി വിജയത്തിലെ ആരംഭമൊരുക്കുകയാണ്. ഈ കലാമാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കലാസ്നേഹികളെയും മാന്യമഹാഭക്തജനങ്ങളെയും നീളഭക്തിയോടെ സ്വാഗതം ചെയ്യുന്നു. അനുദസ്മൃതരംഗത്തിന്റെ ഈ വേദിയിൽ നാട്യാലയ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഭരതനാട്യം, തുടർന്ന് സുരേഷ് അവതരിപ്പിക്കുന്ന ഷൈനിങ് സ്റ്റാർ നാഷണൽ സ്കൂൾ പിതാവിനെ നൃത്താധ്യാപകൻ സുരേഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരിയും വേദിയിൽ അരങ്ങേറുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയരെ, നൃത്തത്തിന്റെ
അമ്മമാരുടെ മുന്നിൽ തിരക്കനുഭവപ്പെടാതിരിക്കാൻ മതിലുകൾ കമ്മിറ്റി ശ്രദ്ധിക്കുക. അമ്മമാരുടെ മുന്നിൽ തിരക്കനുഭവപ്പെടാതിരിക്കാൻ മതിലുകൾ കമ്മിറ്റി ശ്രദ്ധിക്കുക. चंदनानुचर्चिताय हारकटकशोभिताय भूरिमङ्गलम् दिव्यमङ्गलम् दिव्यमङ्गलम्. വേദിയിൽ നാട്ടിലെ കലാക്ഷേത്ര കുണ്ടാർ അവതരിപ്പിക്കുന്ന ഭരതനാട്യം ആരംഭിക്കുകയാണ്.
തിരക്കേറിയ ജീവിതശൈലിയുടെ പ്രഭാവം ചർമ്മത്തിൽ കാണുകയില്ല. പുതിയ സന്തൂർ ഷവർ ജെൽ. ഇതിലുണ്ട് നാച്ചുറൽ സാൻഡൽവുഡും ഗാർഡേനിയ എക്സ്ട്രാക്റ്റും. ഇത് ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഫീൽ ആകുന്നു യങ് ലൈക്ക് യെസ്റ്റർഡേ. Hey Riri, how do I look today? Amazing, just like yesterday. Stay young like yesterday. മെസ്സേജ് വന്നിരിക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താ ഒറ്റ രാത്രി കൊണ്ട് ഷെയറിന്റെ വില ഡബിൾ ആകുന്നു. ഡൗൺലോഡ് ചെയ്യൂ, പണം നഷ്ടപ്പെടണമെങ്കിൽ. ഡോക്ടർ രോഗികുമാർ MBBS മണ്ടനല്ല. ഓർമ്മിക്കൂ, UPI പറയുന്നു. ആരെങ്കിലും എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പ്രലോഭിപ്പിച്ചാൽ പറയൂ, ഞാൻ മണ്ടനല്ല. ആഘോഷ കമ്മിറ്റി എത്രയും പെട്ടെന്ന് ക്ഷേത്ര തിരുസന്നിധിയിലെത്തിക്കും എന്ന് ചെയ്യുന്നു. മുഴുവൻ ആഘോഷ കമ്മിറ്റി അംഗങ്ങളും എത്രയും പെട്ടെന്ന് മുഴുവൻ ഉത്സവ കമ്മിറ്റി അംഗങ്ങളും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക. വിവിധ സബ് കമ്മിറ്റി അംഗങ്ങളും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുക.
गजाननयुतं गणेश्वरं गजाननयुतं गणेश्वरं श्री गजाननयुतं गणेश्वरं श्री गजाननयुतं गणेश्वरं गजाननयुतं गणेश्वरं गजानि सततं सुरेश्वरं श्री गजाननयुतं गणेश्वरं गजानि सततं सुरेश्वरं श्री गजाननयुतं गणेश्वरं गजानि सततं सुरेश्वरं गजाननयुतं गणेश्वरं अजेन्द्र पूजित विघ्नेश्वरं अजेन्द्र पूजित विघ्नेश्वरं गणानि सन्नुत पद्मकरं गणानि सन्नुत पद्मकरं कुञ्जरभञ्जन चतुरतरकरं कुञ्जरभञ्जन चतुरतरकरं कुञ्जरभञ्जन चतुरतरकरं कुरुभुवाग्रजं प्रणवाकारं कुञ्जरभञ्जन चतुरतरकरं कुरुभुवाग्रजं प्रणवाकारं गजाननयुतं गणेश्वरं गजानि सततं सुरेश्वरं गजाननयुतं गणेश्वरं गणेश्वरं ಧನ್ಯವಾದಗಳು. ಅಮೃತಕ್ಕೆ ಧೃತಿ ಸಾನ್ವಿ. ಹಾನ್ಗಲ್ ವಿಶ್ವವಿದ್ಯಾನಿಲಯ ನಡೆಸಿದ ಭರತನಾಟ್ಯ ಜೂನಿಯರ್ ಗ್ರೇಡ್ ಪರೀಕ್ಷೆಯಲ್ಲಿ ವಿಶಿಷ್ಟ ಶ್ರೇಣಿಯಲ್ಲಿ ಉತ್ತೀರ್ಣರಾದ ವಿವೇಕಾನಂದ ನಾಟ್ಯಾಲಯದ ಹೆಮ್ಮೆಯ ವಿದ್ಯಾರ್ಥಿನಿಯರು. ಧನ್ಯವಾದಗಳೊಂದಿಗೆ ಇದೀಗ ಮುಂದೆ ತುಳಸಿ ದಳ ಕೃಷ್ಣನಿಗೆ ಪ್ರಿಯವಾದುದು. ಸಾವಿರ ಸಂಪತ್ತಿದ್ದರೂ ಕೃಷ್ಣ ಬಯಸುವುದು ತುಳಸಿಯನ್ನು. ಇದೀಗ ನಿಮ್ಮ ಮುಂದೆ ಕೃಷ್ಣನ ವರ್ಣನೆ ಮಾಡುವ ಒಂದು ನೃತ್ಯ.
ഈ മലനാട്ടിലെത്തി ഭക്തരെ പരിപാലിച്ചു പോകുന്ന ദേവചൈതന്യങ്ങളുടെ തിരുമുടി താഴാൻ സമയമായി. ഭഗവതിമാരുടെ തിരുമുടി താഴുകയാണ്. കാലത്തിന്റെ നിയോഗം പോലെ 351 സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ആദൂരമ്മയുടെ തിരുസന്നിധിയിൽ നടന്ന സൗഭാഗ്യമാണ് 6 നാടുകളിലെ പെരുങ്കളിയാട്ടം. ജനുവരി 19 ആരംഭസുദിനം മുതൽ ഇടതടവില്ലാതെ ഒഴുകിയെത്തിയ 10,000-ങ്ങൾക്ക് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആത്മസായൂജ്യത്തിന്റെ പാഥേയമേകിയ പെരുങ്കളിയാട്ടത്തിന്റെ സമാപന സുദിനമാഗതമായി. ഇന്ന് രാവിലെ മണിനാഥമലയടിക്കുന്ന അരയാടയും നാദബ്രഹ്മധാരയൊഴുകുന്ന കാൽച്ചിലമ്പുകളും വിശ്വശക്തികളെ ആവാഹിച്ച തിരുവായുധവുമേന്തി ദൈവജ്ഞന്മാരാൽ വിധിക്കപ്പെട്ട ശുഭമുഹൂർത്തത്തിൽ തിരുവായുധവും തിരുമുടിയുമേന്തി ആദൂരമ്മയുടെ ത്രിഗുണഭാവങ്ങളായ 3 ഭഗവതിമാരുടെ തിരുമുടി ഒന്നിച്ചുയരുമ്പോൾ അന്തരീക്ഷമാകെ ഹരിഗോവിന്ദ മന്ത്രങ്ങളാൽ ഉന്നതമായിരുന്നു. പിന്നീട് മീൻകോവയെഴുന്നള്ളത്തിനും കലശത്തിനും മംഗലം കുഞ്ഞുങ്ങൾക്കുമൊപ്പം ആമോദത്തോടെ ആനന്ദ നൃത്തമാടി ദേവിമാർ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്തു. തങ്ങളെ കാണാൻ ക്ഷേത്രമതിൽ കെട്ടിനകത്ത് എത്തിയ ഭക്തർക്ക് തിരുമൊഴിയും മഞ്ഞൾ കുറിയുമേകിയ ഭഗവതിമാർ ഇതാ തിരുമുടി താഴ്ത്തുകയായി. എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മതിവരില്ല, നിങ്ങളെ കണ്ടാലോ എനിക്കും മതിവരില്ല എന്ന തെയ്യത്തിന്റെ വാചാൽ പോലെ ഭഗവതിയെ കണ്ടാൽ ഭക്തർക്കും ഭക്തരെ കണ്ടാൽ ഭഗവതിമാർക്കും മതിവരില്ലെങ്കിലും അരങ്ങൊടിയാതിരിക്കാൻ അമ്മ തമ്പുരാട്ടിമാർക്കാവില്ല. 1000 സൂര്യകാന്തി പ്രഭ പോലെ ക്ഷേത്രമുറ്റത്ത് ചൈതന്യം ചൊരിഞ്ഞ ദേവി ഇതാ തിരുമുടി താഴ്ത്തുകയായി. ഇനി എന്നാണാവോ ഇങ്ങനൊരു മഹാസൗഭാഗ്യം നമുക്ക് ലഭിക്കുക എന്ന പ്രാർത്ഥനയോടെയാണ് ഭക്തരെല്ലാം തിരുസന്നിധിയിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ക്ഷേത്ര സന്നിധിയിൽ ഭഗവതിമാരുടെ തിരുമുടി താഴ്ത്തുകയായി. ഈ ജന്മത്തിൽ തന്നെ ഒരു മുഖദർശനം കൂടി സാഫല്യമാകണേ എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മളൊക്കെ ഈ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ ഒത്തുചേർന്നിട്ടുള്ളത്. അലയാടിയിൽ അമരാൻ വെക്കുന്ന നദിയൊഴുക്ക് പോലെ ഒഴുകിയെത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം ദർശന സായുജ്യമേകിയ അമ്മത്തമ്പുരാട്ടിമാർ ശ്രീ പുന്നക്കാൽ ഭഗവതിയും ഉച്ചൂടിക്കടവത്ത് ഭഗവതിയും IT ഭഗവതിയും ഭക്തജനങ്ങൾക്ക് ദർശന സൗഭാഗ്യമേകിക്കൊണ്ട് തിരുമുടി താഴ്ത്തുകയാണ്. ഇനി എന്നാണാവോ ഇങ്ങനെയൊരു മഹാസൗഭാഗ്യം നമുക്ക് ലഭിക്കുക എന്ന പ്രാർത്ഥനയോടെയാണ് ഭക്തജനങ്ങളെല്ലാം ക്ഷേത്ര തിരുസന്നിധിയിൽ ഊപ്പിയ കൈകളോടെ തടിച്ചുകൂടി നിൽക്കുന്നത്. ഈ ജന്മത്തിൽ തന്നെ ഒരു മുഖദർശനം കൂടി സാധ്യമാകണമെന്ന പ്രാർത്ഥനയിലാണ് ഇവിടെ എത്തിയ ഭക്തജനങ്ങളെല്ലാം. അനേകം ഭക്തജനങ്ങൾക്ക് ദർശന പുണ്യമേകിയ ഭഗവതിമാരുടെ തിരുമുടി താഴ്ന്നു കഴിഞ്ഞു. പുണ്യം ചെയ്ത ജന്മങ്ങൾക്ക് ചരിത്രത്തിൽ അത്യപൂർവം മാത്രം ദർശിക്കാൻ കഴിയുന്ന സുന്ദരവേള തന്നെയാണ് ഭഗവതിമാരുടെ തിരുമുടി താഴ്ത്തൽ ചടങ്ങ്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി തിരുസന്നിധിയിലേക്ക് എത്തിയ ഭക്തരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹേ ദേവി, എനിക്ക് നിത്യമായ ആനന്ദം തന്നാലും എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നിൽ നിത്യാനന്ദ സ്വരൂപിണിയായും കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും ശൃംഗേരിയിൽ ശാരദയായും ലക്ഷ്മിയായും പാർവതിയായും ദുർഗയായും ഭക്തരെ അനുഗ്രഹിക്കുന്ന ദേവചൈതന്യം.
തിരുമുറ്റത്ത് നടക്കുന്ന ചടങ്ങുകൾ യാതൊരു കാരണവശാലും ഇനി ക്യാമറയിൽ പകർത്തരുത്. അനുമതിയില്ലാതെ ഇനി നടക്കുന്ന ചടങ്ങുകൾ മൊബൈൽ ക്യാമറയിലോ മറ്റ് ക്യാമറകളിലോ പകർത്തരുത്. മതിലക കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഭക്തജനങ്ങൾ സൗകര്യപ്രദങ്ങളായ സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കുന്നു. കുറച്ച് വോളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് ഭക്ഷണശാലയിലേക്ക് എത്തിച്ചേരുക. ഭക്ഷണശാലയിലേക്ക് എത്തിച്ചേരുക. അനുമതിയില്ലാതെ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്യാമറകൾ, മൊബൈൽ ക്യാമറകൾ ഒന്നും തന്നെ പ്രവർത്തിപ്പിക്കരുത്. ഒരു ക്യാമറയിലും ഇനി ക്ഷേത്ര തിരുമുറ്റത്ത് നടക്കുന്ന ദൃശ്യങ്ങൾ പകർത്തരുത്. അനുമതിയില്ലാത്ത ഒരു ക്യാമറയിലും ഇനി ക്ഷേത്ര തിരുമുറ്റത്ത് നടക്കുന്ന ദൃശ്യങ്ങൾ പകർത്തരുത്.
विठ्ठल जय हरि विठ्ठल जय जय विठ्ठल विठ्ठल जय जय विठ्ठल जय हरि विठ्ठल जय जय विठ्ठल विठ्ठल जय जय विठ्ठल जय हरि विठ्ठल जय जय विठ्ठल विठ्ठल जय जय विठ्ठल जय हरि विठ्ठल जय जय विठ्ठल विठ्ठल ವಿಠಲನ ನೋಡಿದವ ವಿಠಲನ ನೋಡಿದವ ಪುರಂದರ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿದವ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿದವ ವಿಠಲನ ನೋಡಿದವ ವಿಠಲನ ನೋಡಿದವ ವಿಠಲನ ನೋಡಿದವ ವೈಕುಂಠಕ್ಕೆ ಓಡಿದವ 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 ತಂಬೂರಿ ಮೆಟ್ಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ತಾಳವ ತಟ್ಟಿದವ ಸೂತ್ರರೊಳು ಸೇರಿದವ ತಂಬೂರಿ ಮೆಟ್ಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ತಂಬೂರಿ ಮೆಟ್ಟಿದವ ಭವಾಬ್ಧಿ ದಾಟಿದವ ಧನ್ಯವಾದಗಳು. ರಾಮನ ಬಂಟ ಹನುಮಂತ ರಾಮ ಭಕ್ತಿಯನ್ನು ಜಗತ್ತಿಗೆ ಸಾರಿದಾತ. ಸೀತೆಯ ರಕ್ಷಣೆಗಾಗಿ ಲಂಕೆಯನ್ನು ಹೊಕ್ಕು ಲಂಕಾ ದಹನವನ್ನು ಮಾಡಿ ರಾವಣನ ಸೊಕ್ಕಡಗಿಸಿದಾತ. ಇದೀಗ ನಿಮ್ಮ ಮುಂದೆ ಹನುಮಂತನ ಸಾಹಸವನ್ನು ವರ್ಣಿಸುವ ಒಂದು ನೃತ್ಯ ಹನುಮಂತ ದೇವನಮೋ. ശ്രദ്ധിക്കുക, ഇനിയുള്ള ചടങ്ങുകൾ ഒരു കാരണവശാലും മൊബൈൽ ക്യാമറയിലോ സ്റ്റിൽ ക്യാമറയിലോ മറ്റ് വീഡിയോ ക്യാമറകളിലോ പകർത്തരുത്. ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ ഇനി നടക്കുന്ന ചടങ്ങുകൾ ഒരു കാരണവശാലും ക്യാമറകളിൽ പകർത്തുവാൻ പാടില്ല. ഗാലറിയിൽ ഇരുന്നു പോലും ക്യാമറകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. സാഹസികത്തിന് മുതിരരുത്. ആധാരമ്മയുടെ തിരുസന്നിധിയിൽ വച്ച് നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന പെരുമയുള്ള പെരുങ്കളിയാട്ടമിത അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രസന്നിധിയിൽ ഇപ്പോൾ നടക്കുന്ന ചടങ്ങുകളൊക്കെ ഒരു കാരണവശാലും സ്റ്റിൽ ക്യാമറയിലോ മൊബൈൽ ക്യാമറയിലോ മറ്റ് വീഡിയോ ക്യാമറകളിലോ പകർത്തുവാൻ പാടില്ല. ವಾನರ ವೀರನೇ ಹನುಮಂತನೇ ವಾನರ ವೀರನೇ ಅಂಜನಿ ಪುತ್ರನೇ
नमो नमो हनुमंत देव नमो।
ಧನ್ಯವಾದಗಳು. ಹಾವಿನ ಮೇಲೆ ಕುಣಿದಾಡಿ ಜಗತ್ತಿಗೆ ತನ್ನ ಶಕ್ತಿಯ ತೋರಿಸಿದ ಶ್ರೀಕೃಷ್ಣ ಪರಮಾತ್ಮನ ಒಂದು ದಾಸರ ಪದದೊಂದಿಗೆ ನಿಮ್ಮ ಮುಂದೆ ಬರುತ್ತಿದ್ದಾರೆ ನಮ್ಮ ವಿದ್ಯಾರ್ಥಿಗಳು. वसुदेव सुदेव कंसचारूरमर्दनम् देवकी
ക്ഷേത്ര വഴിയിൽ നിൽക്കുന്നവർ നിർബന്ധമായും മാറി നിൽക്കുക.
പെരിങ്കളിയാട്ട മഹോത്സവം ഇതാ സമാപിക്കുകയാണ്. കൊടിയേറ്റത്തോടെ ആരംഭിച്ച പെരിങ്കളിയാട്ട മഹോത്സവം സമാപന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊടിയിറക്കമാണ് ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ. ജനുവരി 19 രാവിലെ ദൈവജ്ഞന്മാരാൽ വിധിക്കപ്പെട്ട മഹിതവേളയിൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തിയ കൊടിയേറ്റത്തോടെയാണ് 381 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടുള്ള പെരിങ്കളിയാട്ട മഹോത്സവത്തിന്റെ അരങ്ങാണ്. സുദിനത്തിൽ കൊടിയേറ്റത്തോടെ ആരംഭിച്ച പെരിങ്കളിയാട്ട മഹോത്സവം കൊടിയിറക്കത്തോടെ ഇതാ പര്യവസാനിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സുല്യ MLA കൂടി തിരുവിളിയാട്ടത്തിന്റെ സമാപന വേളയിൽ ക്ഷേത്ര സന്നിധിയിലെത്തിയിട്ടുണ്ട്. ആ വഴിയായിരുന്നു നടത്തേക്കാം.
ഭക്തജനങ്ങളെ, ഇനി എന്നാണാവോ ഇങ്ങനൊരു മഹാസൗഭാഗ്യം നമുക്ക് ലഭിക്കുക എന്ന പ്രാർത്ഥനയോടെ തന്നെയാണ് ഭക്തജനങ്ങൾ തിരുമുറ്റത്തുള്ളത്. ഈ ജന്മത്തിൽ തന്നെ ഒരു മുഖദർശനം കൂടി സാധ്യമാകാമെന്ന പ്രാർത്ഥനയോടെ ക്ഷേത്രത്തിൻ്റെ മഹിത സന്നിധിയിൽ നിന്നും അമ്മയുടെ നല്ല ഓർമ്മകളുമായി നമുക്ക് വീടുകളിലേക്ക് മടങ്ങാം. പെരുങ്കളിയാട്ടം വൻ വിജയമാക്കുവാൻ നിറഞ്ഞ മനസ്സോടെ സഹകരിച്ച എല്ലാ സുമനസ്സുകളോടും സംഘടനകളോടും സ്നേഹപൂർവ്വം ഞങ്ങൾ ഈ വേളയിൽ നന്ദി അറിയിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് ഇപ്പോഴും ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ദാനസവിശേഷമായ അന്നദാനം ഇപ്പോഴും നൽകി വരുന്നുണ്ട്. കൃത്യം 11 മണിക്ക് തന്നെ അന്നപ്രസാദം പൂർണ്ണമായും നിർത്തിവെക്കും. പബ്ലിസിറ്റി കമ്മിറ്റി ഒരുക്കിയ ലക്കി ഡിപ്പിൻ്റെ ഡ്രോ ഇന്ന് കൃത്യം 11 മണിക്ക് സ്റ്റേജിൽ വെച്ച് നടക്കുന്നതാണ്. എല്ലാ പബ്ലിസിറ്റി അംഗങ്ങളും സ്റ്റേജിലേക്ക് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരേണ്ടതാണ്. പബ്ലിസിറ്റി കമ്മിറ്റി ഒരുക്കിയ ലക്കി ഡിപ്പിൻ്റെ ഡ്രോ ഇന്ന് കൃത്യം 11 മണിക്ക് സ്റ്റേജിൽ വെച്ച് നടക്കുന്നതാണ്. എല്ലാ പബ്ലിസിറ്റി അംഗങ്ങളും കൃത്യം 11 മണിക്ക് സ്റ്റേജിൽ എത്തിച്ചേരണം. ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിന് ഈ നാളുവരെ ഇവിടെ ശബ്ദം നൽകി നിങ്ങളുടെ കാതുകളെ ത്രസിപ്പിച്ച കരുവള്ളൂർ രാജൻ ആൻഡ് ടീമിന് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ആൻഡ് മീഡിയ കമ്മിറ്റിയുടെയും പെരുങ്കളിയാട്ട മഹോത്സവ ആഘോഷ കമ്മിറ്റിയുടെയും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് വിഷൻ, വോൾട്ടാം, ഇവിടെയുള്ള എല്ലാ രംഗങ്ങളും ഇതുവരെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച കളർ ഫ്രെയിം കുമ്പള ഇവർക്കും പബ്ലിസിറ്റി കമ്മിറ്റി ആൻഡ് മീഡിയ കമ്മിറ്റിയുടെയും പെരുങ്കളിയാട്ട ആഘോഷ കമ്മിറ്റിയുടെയും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. കളർ ഫ്രെയിം കുമ്പള ഷൂട്ടിംഗ് PK സ്റ്റോറീസ് ഇവർക്ക് എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുന്നു. ഇവിടെയുള്ള എല്ലാ രംഗങ്ങളും ഓരോ നിമിഷം വിടാതെ ഇവിടെ എത്തിച്ചു കൊടുത്ത ഇവർക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അന്നപൂർണ ഭോജനശാലയിൽ ഇത്ര ദിവസം നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള അന്നദാനങ്ങളും അതുപോലെ തന്നെ 4 നേരം എല്ലാവിധത്തിലും നിങ്ങൾക്ക്
അന്നം എത്തിച്ചു തന്ന തരങ്കിണി അവറുകൾക്കും പെരിങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റിയുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വെളിച്ചവും ശബ്ദവും നൽകി ഈ പെരിങ്കളിയാട്ടത്തിൻ്റെ മഹോത്സവം പേരുകേട്ടറിയിപ്പിച്ച ചാമുണ്ടേശ്വരി ലൈറ്റ് ആൻഡ് സൗണ്ടിനും പെരിങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റിയുടെ നന്ദി കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്ത വോളണ്ടിയേഴ്സ് കമ്മിറ്റി, ട്രാഫിക് മാത്രമല്ല എല്ലാ രീതിയിലും അണുഇട വ്യത്യാസമില്ലാതെ എല്ലാം നോക്കി കൈകാര്യം ചെയ്ത വോളണ്ടിയേഴ്സ് കമ്മിറ്റിക്ക് വലിയൊരു നന്ദിയും കടപ്പാടും പെരിങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റിയുടെ പേരിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രാദേശിക സമിതികൾക്കും ക്ലബ്ബുകൾക്കും എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ആദൂർ ശ്രീ ഭഗവതി അമ്മയുടെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ഭവനങ്ങളിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിൻ്റെ പ്രകാശമായി നിങ്ങളുടെ ജീവിതം എന്നും ജ്വലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിൻ്റെ പബ്ലിസിറ്റി ഇതുവരെ എത്തിക്കാൻ വേണ്ടി ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും, രാത്രി പകലില്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ അവസരത്തിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഈ മഹോത്സവം ഈ വൻ വിജയമാക്കി തീർത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിയമപാലകർ, ഹെൽത്ത്, ആംബുലൻസ് സർവീസ്, അങ്ങനെ ഒട്ടുമിക്ക വാട്ടർ സപ്ലൈ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ രീതിയിലും വൻ വിജയമായിരുന്നു ഈ പെരിങ്കളിയാട്ട മഹോത്സവം. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും കുടിനീരെത്തിച്ച വാട്ടർ സപ്ലൈ ടീം എല്ലാവർക്കും ഈ അവസരത്തിൽ, അതുപോലെ തന്നെ ഇവിടെ തണലേകിയ പന്തല് കമ്മിറ്റിക്കും ഈ അവസരത്തിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ചടങ്ങുകളിലേക്ക് വാദ്യങ്ങൾ നൽകിയ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ചടങ്ങിൽ, ക്ഷേത്രത്തിൻ്റെ ചടങ്ങിൻ്റെ ഭാഗമായി തീർന്ന എല്ലാവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇന്ന് കൃത്യം 11 മണിക്കു തന്നെ അന്നപൂർണ ഭോജനശാലയുടെ അന്നപ്രസാദ വിതരണം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളും പെട്ടെന്ന് തന്നെ ഭോജനശാലയിൽ ചെന്ന് അന്നപ്രസാദം സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് കൃത്യം 11 മണിക്ക് തന്നെ അന്നപ്രസാദം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും എത്രയും പെട്ടെന്ന് അന്നപൂർണ ഭോജനശാലയിൽ ചെന്ന് അന്നപ്രസാദം സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. ഇനിയൊരു കാലം ഈ ഒരു തിരുസന്നിധിയിൽ അമ്മയുടെ തിരുമുടി ഉയരുവാൻ, അത് കാണുവാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. അതിന് ആ 3 ദേവിമാരും ചൈതന്യവും എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം. ಅನ್ನಪ್ರಸಾದ ವಿತರಣ 11 ಗಂಟೆಗೆ ಕ್ಲೋಸ್ ಆಗ್ತದೆ. ಎಲ್ಲ ಭಕ್ತಜನಗಳು ಅನ್ನಪ್ರಸಾದ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತೇನೆ.
കൃത്യം 11 മണിക്ക് പബ്ലിസിറ്റി കമ്മിറ്റി ഒരുക്കിയ ലക്കി ഡ്രോ ഉണ്ട്. എല്ലാ പബ്ലിസിറ്റി അംഗങ്ങളും കൃത്യസമയത്ത് തന്നെ വേദിയുടെ അടുത്തേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹലോ, ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പബ്ലിസിറ്റി കമ്മിറ്റിയുടെ വകയായി ലക്കി കൂപ്പൺ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഓരോ ലക്കി കൂപ്പൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ കാലമാണത്. പ്രണയം തിരയായി എത്തുന്ന കടൽ തീരങ്ങൾ, മനസ്സുകൾ ഒത്തൊഴുകുന്ന ജലപാതകൾ. വിവാഹത്തിന്റെ ഡെസ്റ്റിനേഷൻ ഏതായാലും ആ യാത്ര തുടങ്ങുന്നത് ഒരേ സ്ഥലത്ത് നിന്നാണ്, കല്യാൺ സിൽക്സിൽ നിന്ന്. കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്. മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്. കേരളത്തിന്റെ വികസന കുതിപ്പിന് കേരളത്തിന്റെ സ്വന്തം ബാങ്ക് ബിസിനസ് മുന്നേറ്റവുമായി മുൻപന്തിയിൽ. വായ്പാ ബാക്കി നിൽപ്പ് 50,000 കോടി രൂപയ്ക്ക് മുകളിൽ 5 വർഷങ്ങൾ. ಮಹೋತ್ಸವದ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಉಪೇಂದ್ರ ರೈ ಕೂಡ ವೇದಿಕೆ ಏರಬೇಕೆಂದು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ.
കൗണ്ടറിന് സമീപം വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഓരോ ലക്കി കൂപ്പൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബമ്പർ പ്രൈസ് ബുള്ളറ്റ്. ഫസ്റ്റ് പ്രൈസ് അരപ്പവൻ ഗോൾഡ്. സെക്കൻഡ് പ്രൈസ് ലാപ്ടോപ്പ്. തേർഡ് പ്രൈസ് വാഷിംഗ് മെഷീൻ. നറുക്കെടുക്കാൻ ഇനി മണിക്കൂറുകളാണ് അവശേഷിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഓരോ കൂപ്പൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേണ്ട പോലോ എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലോ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാനരമൂറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാനരമൂറി തേങ്ങ അരച്ചിട്ടുള്ളേ. പത്ത് മുളകന്റെ അരയ്ക്കാൻ തന്ന ഞാനതിൽ 5 മുളക് അരച്ചിട്ടുള്ളേ. 10 മുളകന്റെ അരയ്ക്കാൻ തന്ന ഞാൻ 5 മുളക് അരച്ചിട്ടുള്ളേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ. ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ. യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ. യോഗി മുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ. നന്ദി ശ്രീ ശാസ്ത്ര ബേനത്തടക്ക കൈക്കൊട്ടിക്കളിയിട്ടും പ്രിയമുള്ളവരെ വേദിയിലെടുത്തതായി ചേരമ്പ കസിൻസ് അടക്കം അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസാണ്. പ്രിയരെ, നടനം ആനന്ദവിഹായസിൽ പദചലനം നടത്തുന്ന ഭഗവത്കേളി മനുഷ്യ മനസ്സിന്റെ അന്തരാളങ്ങളിൽ ദേവരാഗം നിറയ്ക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസുമായി വേദിയിൽ ചേരമ്പ കസിൻസ് അടക്കം.
ആലയ प्रणवालय पाहि परिपालय परमेशी कमलालय श्रीदेवी कुरिपिंचवे करुणाम्बुरासी धीं तारा जगुलतो नाट्यम చేసే గతులతో నామ శతం మూల నకులతో నా పైన నీ చూపు ఆపేరా സുൽസുനലിന കൈക്കുറുമിയെ മേയ്ക്കും മൈക്കറുമ്പിയ പെണ്ണെ കാത്തു നിൽക്കാതെ പോയടി കണ്ണൻ മനസ്സിന്റെ മണ്ണുറിയിലെ മധുര പുറമെയൊഴുകിയതും കണ്ടതാണ് പെണ്ണെ കൺകവർന്ന പെണ്ണെ പൂവണിഞ്ഞ കാറ്റുമുള്ള താങ്ക് യു. ചേരുമ്പ കസിൻസ് അടക്കം പ്രിയമുള്ളവരെ, വേദിയിലെടുത്തതായി ശ്രീ ദുർഗ താണൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയാണ്.
സംഗീതമയത്തോടൊപ്പം നൃത്തത്തിന്റെ വശ്യമനോഹാരിതയുമായി ശ്രീ ദുർഗ പാണൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി വേദിയിൽ പ്രിയരെ. തുടർന്ന് ഷൈനിങ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ അബുദാബി നൃത്താധ്യാപകൻ സുരേഷ് അടുക്ക അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരി വേദിയിൽ അരങ്ങേറുകയാണ്. പ്രിയമുള്ളവരെ, വേദിയിൽ ശ്രീ ദുർഗ പാണൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. രാമനയണ നേരമതയും ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കത്തതുകൊണ്ട് എന്തെല്ലാം മുകിൽ വന്നെന്റെ കൈലാസനാഥ. കുഞ്ഞുമകൻ മേഘനാഥനും സോദരനും സർവരും തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ. ശ്രീരാമൻ ഒന്നാം ശിരസയ്യ ദശമുഖനോ മോക്ഷത്തിൻ ഒരു പടി കടന്നയ്യ. ശ്രീരാമൻ രണ്ടാം ശിരസയ്യ ദശമുഖനോ മോക്ഷത്തിൻ ഇരുപടി കടന്നയ്യ. ആഞ്ജനേയ സ്വാമി അരികത്ത് രാമരമേതിക്ക് വിറ്റങ്ങു നിന്നു. ലക്ഷ്മണന്റെ ഉള്ളിനകത്തൊരു പുത്തിരി കത്തി വിരിഞ്ഞു നിന്നു. ശ്രീരാമ പരമരുളൂ ശ്രീരാമ പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ. ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയും ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം മുകിൽ വന്നെന്റെ കൈലാസനാഥ. കനകാഞ്ചിരി മിന്നും കബോധങ്ങളാണ്, അളവം തൊടുക്കുന്ന ആ കണ്ണുകളാണ്. കനകാഞ്ചിരി മിന്നും കബോധങ്ങളാണ്, കളവം കൊടുക്കുന്ന ആ കണ്ണുകളാണ്. വനത്തിൽ വസിച്ചിരുന്ന മാതംഗപുത്രി അഞ്ചക
പാദങ്ങൾ പുലി എന്നും നമിച്ചിടുന്നേ. അമ്മേ നിൻ നാമങ്ങളെന്നും പാടിക്കൊതിച്ചിടുന്നേ. അമ്മേ നിൻ പാദങ്ങൾ പുലി എന്നും നമിച്ചിടുന്നേ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. ഹസിച്ചവളെ പാടു പിടിച്ചവളെ കൊച്ചിലം വിട്ടവളെ കുഞ്ഞിളം കാവിൽ വാഴുമമ്മ. ഹസിച്ചവളെ പാടു പിടിച്ചവളെ കൊച്ചിലം വിട്ടവളെ കുഞ്ഞിളം കാവിൽ വാഴുമമ്മ. കുടുംബക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ കുടിയിരുന്നമ്മ കുഞ്ഞിളം കാവിൽ വാഴുമമ്മ. ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ. ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ. കളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടിവന്നെ കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. തുമ്പന്നോല മൂലം പയ്യൻ തുമ്പന്നോല
रामचन्द्राय जनकराजजामनोहराय मामकाभीष्टदाय महितमङ्गलम् कोसलेशाय मन्दहासदासपोषणाय वासवादिविनुतसत्वराय मङ्गलम् നന്ദി. ശ്രീ ദുർഗ പാണൂർ കൈകൊട്ടികളി. ഹലോ, ടെസ്റ്റ് ചെയ്യാണ്. ഹലോ ഹലോ ടെസ്റ്റ് ചെയ്യാണ്. ഹലോ ഹലോ ടെസ്റ്റ് ചെയ്യാണ്. ഹലോ ഹലോ ടെസ്റ്റ് ചെയ്യാണ്. ഹലോ ഹലോ ടെസ്റ്റ് ചെയ്യാണ്. പ്രിയമുള്ളവരെ, നടനും തെക്കന്നിൽ അഗ്നി സൂക്ഷിച്ച ഗുരുരാജന്റെ വരദാനം, ദക്ഷിണാകശാലയിൽ ജഡപറച്ചുഴഞ്ഞാടിയ രത്തിന്റെ രൗദ്രവും, മുളന്തണ്ടുകൾക്ക് മോഹനമോതാൻ പ്രണയഗോപുരത്തിന്റെ ചുവട് വെച്ച് കാളിന്റെ പെറ്റ രാധയുടെ ലാസ്യവും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഭരതമുനിയുടെ അവിസ്മരണീയമായ മുഹൂർത്തമായ ഭരതനാട്യ കച്ചേരി. പ്രിയരെ, ഷൈനിങ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ അബുദാബി നൃത്താധ്യാപകൻ സുരേഷ് അടുക്ക അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരി ഈ വേദിയിൽ സമാരംഭം കുറിക്കുവാൻ ഇനി ഏറെ കാത്തിരിപ്പില്ല. എല്ലാ കലാസ്നേഹികളെയും ഈ വേദിയുടെ മുന്നിലേക്ക് സ്നേഹപരിസരം സ്വാഗതം ചെയ്യുകയാണ്. ഹലോ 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 നം തക്കിടതകിടതകിടതും തദ്ദും തക്കിടതകിടതകിടതൈ തദ്ദും. വെള്ളം കൊത്തക്കത്തി കൊത്തക്കത്തപ്പും ഗണ്ടപ്പെട്ടാം ദിദ്ധി തത്വം തജ്ജം തക്കജം കിട്ടത്തക്ക തപ്പി കിടത്തും തക്കിടതകിടതകിടതും തക്കിടതകിടതകിടതൈ തക്കജം മോദക്കഡും മോദകറം തദ്ദിം തക് തദ്ദിം തക് തദ്ദിം തക് തക്കിടതകിടതകിടതും താക്കിടതകിടതകിടതും. ഹലോ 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 ഹലോ
ഹലോ ഹലോ ഹലോ ഹലോ ഹലോ ഹലോ ഹലോ ഫ്ലോട്ട് ഡിലേ മോണിറ്റർ ಸ್ವಲ್ಪ ಎಕ್ಕೋ ಬೇಕು. ಹಾಂ ಗೇನು ಹಲೋ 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 ರೇ ರೇ ರ ರ ರ ರ ನ ನ ഹലോ ഹലೋ ഹലോ ಹಲೋ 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 ಸ್ವಲ್ಪ ರಿವರ್ಬ್ ಹಲೋ ಹಲೋ ವೋಕಲ್ ಹಲೋ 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 ರಿವರ್ಬ್ ಹಲೋ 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 ಹಲೋ
ഹലോ ವೋಕಲ್ ಸ್ವಲ್ಪ ರಿವರ್ಬ್ ಕೊಡಿ ವೋಕಲ್ ಹಲೋ കുറച്ചോളൂ കുറച്ച് ರಿವರ್ಬ್ ಸ್ವಲ್ಪ ಕಮ್ಮಿ ಮಾಡಿ ಹಲೋ ಬೇಸ್ ಬೇಸ್ ಗೇನ್ ಗೇನ್ വോക്കൽ സൈഡ് ബേസും ഗെയിനും. ഹലോ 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 ഗുരുമുഖത്തിൽ നിന്നും ആർജിച്ചെടുത്ത നിർമ്മതന്റെ അനുഭവപാഠവും തന്റെ ശിഷ്യഗണങ്ങൾക്ക് പകർന്നു നൽകി 3 പതിറ്റാണ്ടുകാലമായി 10,000-കണക്കിന് നർത്തകി നർത്തകന്മാരുടെ കാലിൽ ചിലങ്കയണിഞ്ഞ് നൃത്തമണ്ഡപത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഷൈനിങ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ അബുദാബി നൃത്താധ്യാപകൻ സുരേഷ് അടുക്കം അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരി ഈ വേദിയിൽ സമാരോഹം കുറിക്കുവാൻ ഇനി ഏറെ കാത്തിരിപ്പില്ല. പേര് ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രം തെലുങ്കാന മഹോത്സവത്തിന്റെ പുണ്യവേദിയിൽ കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ നൃത്തത്തിന്റെ നിരസ്സാഗരം തീർത്ത് നൃത്തം അവതരിപ്പിക്കുമ്പോൾ ആ വേദികളുടെ മുന്നിലെത്തും നല്ലവരായ കലാസ്നേഹികളുടെയും സ്നേഹവും സഹകരണവും മാത്രമാണ് ഈ ജൈത്രയാത്രയുടെ വിജയം എന്ന് ഏറെ അഭിമാനപൂർവ്വം അതിലുപരി നന്ദിപൂർവ്വം ഈ വേദിയിലും അറിയിച്ചുകൊണ്ട് നവാംഗം കർണാടക കലാശ്രീ വിദ്വാൻ കെ ചന്ദ്രശേഖര നവാദ് സുഹൃത്തൻ വോക്കൽ സുരേഷ് ബാബു നാരായണൻ പാലക്കാട്, മൃദംഗം നവീൻ നാരായണൻ എറണാകുളം, പുല്ലാങ്കുഴൽ രാജഗോപാലൻ കാഞ്ഞങ്ങാട്, വീണ മുരളീകൃഷ്ണൻ തൃശൂർ, മേക്കപ്പ് ദീപു തൃശൂർ. പ്രിയരെ, കർക്കശകഠോരമായ കരിമ്പാറകളെ പോലും സ്നിഗ്ധമോഹനമായ മറുവെണ്ണ പോലെ അലിച്ചെടുത്തുകൊണ്ട് വേദിയിൽ നൃത്തത്തിന്റെ നിറവസന്തം തീർത്തുകൊണ്ട് ഷൈനിങ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ അബുദാബി അധ്യാപകൻ അടുക്കം അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരിയിൽ ആദ്യമായി പുഷ്പാഞ്ജലി ഭക്തിയെ പൂവിട്ട് പൂജിച്ചുകൊണ്ട് നടനചാരുതയുടെ മധുവസന്തം ഒരു പൂക്കാലം പോലെ ഉല്ലസിച്ച് ആസ്വാദിക ലക്ഷ്യങ്ങളെ ആനന്ദലഹരിയിലേക്ക് ആറടിക്കുവാൻ രാഗമാലിക താളത്തിൽ താളം ആദ്യമാണ്. രാഗമാലിക രാഗം താളം ആദ്യം. പ്രിയമുള്ളവരെ, വേദിയിൽ ചിലങ്കയുടെ മന്ത്രമണി മുഴക്കി ഭരതനാട്യത്തിന്റെ മുദ്രാങ്കുലീയം ഈ വേദിയിൽ സമാരംഭം കുറിക്കുവാൻ കാലമായി, നേരമായി, സമയമായി.
एकदन्तं महाकायं तप्तकाञ्चन सन्निभो लम्बोदरं विशालाक्षं वन्देऽहं गणनायकं वन्देऽहं गणनायकं वन्देऽहं गणनायकं എക്സ്ക്യൂസ് മീ, വീണയുടെ മോണിറ്റർ കുറച്ച് ഔട്ട് തരാൻ പറയും. വീണ ആർട്ടിസ്റ്റ് മോണിറ്റർ കുറയ്ക്കാൻ പറയും. ഔട്ട് ഇടാം. आङ्गिकम् भुवनम् यस्य वाचिकम् सार्ववाङ्मयम्
നമഃ